ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന ഓച്ചിറ ക്ഷേത്രത്തിൽ കായംകുളം രാജാവും ചെമ്പകശ്ശേരി രാജാവും പടവെട്ടിയ പടനിലത്ത് എല്ലാ വർഷവും മിഥുനം 1-2 തീയതികളിൽ നടക്കുന്ന ലോകപ്രശസ്തമായ ഒരു കളിയുണ്ട്, ഓച്ചിറക്കളി. കാർത്തികപ്പള്ളി, കരുനാഗപ്പള്ളി, മാവേലിക്കര താലൂക്കിൽ ഉൾപ്പെട്ട 52 കരകളിൽ നിന്നും കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പങ്കെടുക്കുന്ന കളരിപ്പയറ്റ്. ചെമ്പകശ്ശേരി രാജാവും കായംകുളം രാജാവും പടവെട്ടിയതിന്റെ സ്മരണയ്ക്കാണ് എല്ലാ വർഷവും ഓച്ചിറക്കളി നടക്കുന്നത്. 180 കളരികളിൽ നിന്നും 30 ദിവസം വ്രതശുദ്ധിയോടെ 1000-ലധികം രണവീരന്മാരാണ് പടനിലത്ത് അംഗം വെട്ടുന്നത്. കരക്കാരെല്ലാം കൂടി ഘോഷയാത്ര നടത്തിയ ശേഷം ആകാശത്ത് ശ്രീകൃഷ്ണപ്പരുന്ത് വട്ടമിടുന്ന സമയത്ത് ഓച്ചിറക്കാളയെ ഈശ്വരപ്രതിനിധിയായി കളിക്കളത്തിലേക്ക് ഇറക്കുന്നു. ഇതിന് ശേഷമാണ് വിവിധ കളരികളിൽ നിന്നുള്ള ആശാന്മാരും അവരുടെ ശിഷ്യരും കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. വെള്ളത്തിൽ വെച്ച് നടക്കുന്നതിനാൽ കളി കാണാൻ പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായ യുദ്ധത്തിന്റെ ഓർമ്മ പുതുക്കലായി നടക്കുന്ന ഓച്ചിറക്കളി നിങ്ങൾ ഇതുവരെയും കണ്ടിട്ടില്ലെങ്കിൽ അടുത്ത വർഷം മിഥുനം 1-2 തീയതികളിൽ തീർച്ചയായും ഓച്ചിറയിൽ വന്ന് കാണുക.